ഹേ ഓൾ അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സെമി കൊണ്ട് ഒരു അടിപൊളി ഡെസേർട്ടുമായിട്ടാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടി 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 1/2 കപ്പോളം സേമിയ എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വാട്ടിയെടുക്കാം. 1 കപ്പ് വെള്ളം, 1 കപ്പ് പാൽ, അത് രണ്ടും മിക്സാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി കുറുകി വരുമ്പോഴേക്കും ഞങ്ങൾക്ക് കസ്കസ് വെള്ളത്തിലിടാം. അപ്പോൾ ഞാൻ കസ്കസ് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. നന്നായി കുതിർന്ന് വരുമ്പോഴേക്കും ഞങ്ങൾക്ക് അപ്പോഴേക്കും 1 ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡർ, 2 ടീസ്പൂൺ വെള്ളം, 2 ടീസ്പൂൺ അത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈസി ടേസ്റ്റി കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്കിത് ഗ്ലാസ്സിലും കൂടി ഇടാം. അപ്പോൾ കസ്കസ് ഇതിനാണ് ഉപയോഗപ്പെടുന്നത്. ആദ്യം ആ ഡെസേർട്ട് ഒഴിച്ചതിന് ശേഷം കസ്കസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷമായിട്ട് റുമാൻ ഇട്ട് കൊടുക്കാം.